ലോകത്തിന്റെ സകല ഭരണ രഹസ്യങ്ങളും ഇവിടെ അവന് ചോർത്തി കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ എന്നെ വെറുതെ പഠിക്കുകയാണ്. ഈ യുദ്ധം അവസാനിക്കുന്നതുവരെ ഈ തടവറയിൽ നീ ബദ്ധസ്ഥയാണ്. ഇനി നീ പുറംലോകം കാണില്ല. കിടക്കട്ടെ അവിടെ. ഇവിടെ കിടന്ന് നായിക്കണം. കൊല്ലാൻ വന്നവന്റെ പക്ഷം ചേർന്ന് സ്വന്തം രക്തബന്ധങ്ങളെയും നാഗലോകത്തെയും ഒത്തുന്ന ഇവൾ ഒരു പാഠം പഠിക്കണം. നായിക വിദ്യകൾ കൊണ്ട് മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന നിന്റെ പ്രണയകാമലിയുടെ ശവം കാണാനേ നിന്നെ ഇനിയും പുറത്തിറക്കൂ. ഓർത്തോ? സ്വന്തം ചോരയിൽ പിറന്നവരുടെ ദുരന്തം കാണാൻ കൊതിക്കുന്ന ഈ മഹാപാതയ്ക്ക് ഇനി പച്ചവെള്ളം ആരും കൊടുത്തു പോകുന്നു. കിടന്ന് അനുഭവിക്കട്ടെ. ഈ രാജ്യത്തിന്റെ രക്തം പറന്നൊഴുകാൻ ബാധിക്കുന്ന മാംസബോധിയായ അവൻ കൃഷ്ണൻ നിനക്ക് ഏതർത്ഥത്തിലാണ് പ്രിയങ്കരനാകുന്നത്, സഹകാരിയാകുന്നത്? പ്രണയമല്ലേ പ്രണയം. അതിന്റെ സുഖനഗരിയിൽ വരാൻ പോകുന്ന ഒരു മഹാവിപത്തിനെ കുറിച്ചോ ദുരന്തങ്ങളെ കുറിച്ചോ ഇവൾ ചിന്തിക്കുന്നില്ല. ഞങ്ങൾ മരിച്ചാലും ഇവൾക്ക് അവളുടെ പ്രിയതമനൊപ്പം ആരെ വികസിച്ച് രസിക്കണം. അത്രേ ഉള്ളൂ. ആരെ നിഷേധിച്ചുകൊണ്ടോ ആരെ വേദനിപ്പിച്ചുകൊണ്ടോ അല്ല ഞാൻ ആ മഹാപുരുഷനെ ആരാധിച്ചത്. ഒരു പ്രഭാവലയമായി അദ്ദേഹം എന്നിൽ കത്തി പടരുകയാണ്. ഞാൻ പോലും അറിയാതെ. മായാജാലം, കപടമാന്ത്രികൻ. അവൻ അത്ഭുത സിദ്ധികൾ കാണിച്ച് സകലരെയും കെണിയിൽ വീഴ്ത്തുകയാണ്. ഇവളും അതിന്റെ കൗശലങ്ങൾ കൊണ്ടും കപട സിദ്ധികൾ കാട്ടിയും അവൻ ഈ നാടിനെ പോലും കയ്യിലെടുത്തിരിക്കുന്നു. എനിക്കറിയാം, നാഗകന്യകളിൽ ഭൂരിഭാഗവും ഇന്ന് അവന്റെ കാമനകളെ തുള്ളിക്കളിക്കുന്ന എച്ചിൽ പട്ടികളാണെന്ന്. ആരെന്തൊക്കെ പറഞ്ഞാലും അവന്റെ അന്ത്യം നിന്ന് നടക്കണം. നാഗലോകത്തിന്റെ ഹൃദയധമനികളിൽ ക്രൂരമായ ചതികളുടെ ആയുധങ്ങൾ പ്രയോഗിച്ച് വിളിച്ചിറങ്ങുന്ന ചോരയും ചവിട്ടുനിന്ന് ഈ വൈകസപതിയുടെ അധപ്പതനത്തെ മാത്രം കൊതിക്കുന്ന ആ മഹാവിഷ്ണുന്റെ പക്ഷവും ചേരിയും പങ്കിടുന്ന ഇവളെ ഈ നീല ജന്മത്തെ ഇനി വെച്ച് നിർത്തിക്കൂടാ. സൗര്യം സ്ത്രീകളോടല്ല, അവന്റെ കഴുത്താണ് അർക്കേണ്ടത്. കാരണം ഈ സൂര്യനഗരം അവന്റെ ചോരയ്ക്കാണ് കൊതിക്കുന്നത്. സന്ധിയില്ലാത്ത യുദ്ധം നാം അവനോട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവന്റെ തലയേൽക്കാതെ എനിക്കിനി ഉറക്കമില്ല. അവന്റെ ചോര പുരണ്ട കൈകൾ കൊണ്ടല്ലാതെ ഞാൻ ഇനി അന്നം കഴിക്കില്ല. യുദ്ധം സിരകളിൽ കത്തിപ്പടരുന്ന ഹൃദയക്ഷോഭത്തോടെ ഞാൻ പോകുന്നു, നീചമായി കഴുത്തെടുക്കാൻ. ആദിശേഷ, എന്റെ രാജ്യത്തിന് നീ ഈ ദുർഗതി വരുത്തിയല്ലോ. എത്ര ശാന്തസുന്ദരവും സമാധാനം നിറഞ്ഞതുമായിരുന്നു എന്റെ ഈ വൈവസംഗുടി. ഇപ്പോഴിതാ ജീവിതം ചോര കൊണ്ട് എഴുതാൻ പൊളിക്കുന്ന എന്റെ മിത്രങ്ങൾ. മരണം എത്ര വേഗമാണ് ഈ നാഗലോകത്തെ ഭീതിപ്പെടുത്താൻ കടന്നു വന്നിരിക്കുന്നത്. എല്ലാം മുടിഞ്ഞു വെണ്ണിയലാകുന്നത് കാണാൻ നീയും കൊതിക്കുകയാണോ? നടത്തിയതിന് നീ കൊടുക്കുന്ന കഠിനമായ ശിക്ഷയാണ് ആ കണ്ണുകളിൽ പറഞ്ഞു പിടിച്ച കണ്ണുകൾ. സ്വന്തം മിത്രങ്ങളെയും രാജ്യത്തെയും ഒറ്റിക്കൊടുത്ത് നീ നേടുന്ന പ്രണയ സാഫല്യങ്ങൾ നിലനിൽക്കില്ല കുട്ടി. അവൻ നാളെ എന്റെ കുട്ടിയെ കൊന്നാൽ നീ നാടിനോട് പിന്നെ ഇല്ല. നീ ഓർത്തോ? നീ ഉണ്ണാതെ ഞാൻ ഉണ്ടിട്ടില്ല, നീ ഉറങ്ങാതെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ആ നീ എന്റെയും എന്റെ പുനർത്തത്തിനെയും കഴുത്താക്കാൻ ശത്രുവിന്റെ പക്ഷം ചെയ്യുന്നു. ഞങ്ങളുടെ ചോരയിൽ ചവിട്ടി നിന്ന് നീ നിന്റെ മംഗല്യം സ്വപ്നം കാണുന്നു. നീച്ച ജന്മം. ഇവിടെ നീ ശ്വാസം മുട്ടി മയക്കി. കുലദ്രോഹി. കൃഷ്ണ, ഹരേ കൃഷ്ണ. എനിക്ക് സമ്മാനിക്കുന്നത് സഹിക്കാവുന്നതിനും അപ്പുറമാണിത്. കൃഷ്ണ, അല്ലെങ്കിൽ നീ എന്നെ നിന്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോ. ഞങ്ങളുടെ ശരീരം ഞാൻ സ്നേഹിച്ചു.
ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും.